ഹേ ഗൈസ്, എസ്ക്രോസിൻ്റെ എഞ്ചിൻ ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് നമുക്കൊന്ന് കണ്ടാലോ. നമ്മൾ ആദ്യമായി തന്നെ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ക്യാപ്പിൻ്റെ ഓറിങ്ങിന് നമുക്ക് ഓയിൽ കൊടുക്കണം. നമ്മൾ പുതിയ ഓറിങ്ങാണ് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത്. പ്രോപ്പറായിട്ട് എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്ക് ഈ ഓയിൽ എത്തണം. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഫിൽറ്റർ വരുന്ന പൊസിഷനൊക്കെ നന്നായി ക്ലീൻ ചെയ്യണം. ഫിൽറ്ററിൻ്റെ താഴ്ഭാഗത്തും ഓയിൽ കൊടുക്കണം. നമ്മൾ ശേഷം നമ്മുടെ ഫിൽറ്റർ അകത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ക്യാപ്പ് ഇതിൽ ഫിക്സ് ചെയ്തു. ആദ്യം നമ്മുടെ കൈ കൊണ്ടൊന്ന് ടൈറ്റ് ആക്കി കൊടുക്കണം. എന്നിട്ട് ഏകദേശം ഒരു ഫുൾ ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ശേഷം നമ്മുടെ ബോക്സ് ഉപയോഗിക്കാം. ബോക്സ് ഉപയോഗിച്ച് ടൈറ്റ് ചെയ്യുന്ന സമയത്തും നമ്മൾ സൂക്ഷിക്കണം. ഒരുപാട് ഓവർ ടൈറ്റ് ചെയ്ത്, കാരണം ഇത് പ്ലാസ്റ്റിക് ആണ്. അതിൻ്റെ ഒരു കപ്പാസിറ്റിയിലുള്ള ടൈറ്റ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്തായിട്ട് നമ്മൾ ഓയിൽ ഒഴിക്കുന്നുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്നത് 5W30 ഓയിലാണ്. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഓയിൽ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. റേറ്റ് കുറഞ്ഞ ഓയിലുകൾ മാക്സിമം ഒഴിവാക്കുക, കാറിന് ഡേഞ്ചറാണ്. ഇതിൻ്റെ ആദ്യത്തെ ഓയിൽ കാണാൻ പറ്റും, നല്ല ബ്ലാക്ക് ആയിട്ട്. നമ്മൾ കാർ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ക്ലസ്റ്റർ മീറ്ററിൽ നിന്ന് ഓയിൽ ലൈറ്റ് പോയിട്ടുണ്ട്. ഓയിൽ പ്രഷർ ഓക്കെ ആണ്.